ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു കോമ്പറ്റിറ്റീവ് ക്രാക്കർ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഫിസിക്സിലെ ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ പരീക്ഷ ഇവരിന്ന് ഡിസംബറിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സിലബസ് ഒക്കെ ഔട്ട് ചെയ്ത് കഴിഞ്ഞു, എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ഭാഗമായ ഫിസിക്സിലെ കുറച്ച് കാര്യങ്ങളാണ് ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്ന ആ ഒരു സെഷനിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്ലാസ്സിലോട്ട് സ്വാഗതം. നമുക്ക് നേരെ ടോപ്പിക്കിലോട്ട് പ്രവേശിക്കാം. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത് ഹീറ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. എന്താണ് ഹീറ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്? നമുക്കറിയാം, ഹീറ്റ് എന്ന് പറയുന്നത് എനർജിയുടെ ഒരു ഫോമാണ് അല്ലേ? എനർജിയുടെ ഒരു ഫോർമാറ്റ് ആണെന്ത് ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എനർജിക്ക് എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ടോ അതെല്ലാം ആർക്കും ബാധകമായിരിക്കണം, ഹീറ്റിനും ബാധകമായിരിക്കണം. കാരണം ഹീറ്റ് എന്ന് പറയുന്നത് എനർജിയുടെ ഫോർമാറ്റാണ്. നമ്മൾ എനർജി അവിടെ പഠിച്ചു കാണും, എനർജി നമുക്ക് ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഹീറ്റിന്റെ കേസിൽ നമുക്ക് പറയാം, ഹീറ്റ് എന്ന് പറയുന്നത് എനർജിയുടെ ഫോർമാറ്റാണ്. അതിനെ നമുക്ക് ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും? ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പറയാം, ഒരു സിസ്റ്റത്തിൽ നിന്ന് മറ്റൊരു സിസ്റ്റത്തിലോട്ട് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ പറയുന്നുണ്ട്, ഹീറ്റ് ഇസ് ദ ഫോം ഓഫ് എനർജി ട്രാൻസ്ഫേർഡ്. എങ്ങനെയാണ്? ട്രാൻസ്ഫേർഡ് ബിറ്റ്വീൻ ടു സിസ്റ്റംസ് ഓർ അല്ലെങ്കിൽ എങ്ങനെ പറയാം, വൺ ഫോം ടു അനദർ ഫോം. ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലോട്ട് അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൽ നിന്ന് അതിൻ്റെ സറൗണ്ടിങ്സിലോട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. എനർജിയെ ഇങ്ങനെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് അവിടെ നിന്ന് പഠിക്കാം. ഇനി ഈ ഹീറ്റിൻ്റെ യൂണിറ്റ്, ഹീറ്റ് എന്ന് പറയുന്നത് എനർജി ആണെന്ന് പറഞ്ഞു. അതിൻ്റെ SI യൂണിറ്റ് നമുക്ക് പഠിക്കാം, ജൂളാണ്. എന്താണ് SI യൂണിറ്റ്? എന്താണ്? ജൂളാണ്. അതിവിടെ പറഞ്ഞിട്ടുണ്ട്, SI യൂണിറ്റ് ജൂളാണ്. ക്ലിയർ അല്ലേ? ശരി, അപ്പോൾ SI യൂണിറ്റ് ജൂളാണെന്ന് പഠിച്ചു. ഇനി SI യൂണിറ്റ് ജൂളാണെങ്കിൽ കൂടെ മറ്റൊരു യൂണിറ്റ് കൂടെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരും. അത് കലോറിയാണ്. കോമൺലി യൂസ്ഡ് യൂണിറ്റ് എന്താണ്? കലോറി എന്ന് വിളിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ SI യൂണിറ്റും കലോറിയും തമ്മിലുള്ള റിലേഷൻ. 1 കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശ്രദ്ധിക്കണേ, 1 കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 4.2 ജൂളാണ്. എത്രയാണ്? 4.2 ജൂൾ. 1 കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 4.2 ജൂൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് ഹീറ്റുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിക്കാനുള്ള ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്. ശരി, രണ്ടാമത്തെ ഫിസിക്കൽ ക്വാണ്ടിറ്റിയാണ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. നമ്മുടെ ടോപ്പിക്കിനകത്ത് നമ്മൾ പഠിക്കുന്ന അനദർ ഫിസിക്കൽ ക്വാണ്ടിറ്റി, അതാണെന്ത്? ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഹീറ്റും ടെമ്പറേച്ചറും ഒന്നല്ല, രണ്ട് വ്യത്യസ്ത ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്താണ് ടെമ്പറേച്ചർ? അതാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മെഷർമെന്റ് ഓഫ് ഹീറ്റ് ആണ്, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നമുക്ക് പറയാം, ഇറ്റ് ഈസ് എ ഡിഗ്രി ഓഫ് ഹോട്ട്നെസ് ഓർ കോൾഡ്നെസ് അല്ലെ? ഡിഗ്രി ഓഫ് ഹോട്ട്നെസ് ഓർ കോൾഡ്നെസ്. ഹോട്ട്നെസ് എത്രയുണ്ട് അല്ലെങ്കിൽ കോൾഡ്നെസ് എത്രയുണ്ട് ഒരു ഒബ്ജക്റ്റിന്റെ ഹീറ്റ് മെഷർ ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ കോൾഡ്നെസ് മെഷർ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന എന്താണ്? മെഷർമെൻ്റ് ആണെന്ത്? ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ റിലേറ്റീവ് മെഷർ ഓർ ഇൻഡിക്കേഷൻ ഓഫ് ഹോട്ട്നെസ് ഓർ കോൾഡ്നെസ്. അതാണ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അതിൻ്റെ SI യൂണിറ്റ് കെൽവിനാണ്. അതിൻ്റെ SI യൂണിറ്റ് എന്താണ്? കെൽവിൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ടെമ്പറേച്ചറിനെ കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക. ഇനി ഈ ടെമ്പറേച്ചറിന് കെൽവിൻ എന്ന് പറയുന്ന യൂണിറ്റ് മാത്രമാണോ? അല്ല. നമ്മൾ നേരത്തെ ഹീറ്റിൻ്റെ SI യൂണിറ്റ് ജൂൾ ആണെന്ന് പഠിച്ചു. അവിടെ ഞാൻ പറഞ്ഞിരുന്നു, അതിന് ജൂൾ മാത്രമല്ല, കോമൺലി യൂസ്ഡ് യൂണിറ്റ്സ് ഉണ്ട്. അതേതാണ്? കലോറി എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഉണ്ട് അല്ലേ? അതുപോലെ ഇവിടെ ടെമ്പറേച്ചറിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ടെമ്പറേച്ചറിൻ്റെ SI യൂണിറ്റ് ആണെന്ത്? SI യൂണിറ്റ് ആണെന്ത്? കെൽവിൻ എന്ന് പറയുന്നത്. കെൽവിൻ കൂടാതെ ടെമ്പറേച്ചറിന് സെൽഷ്യസ് ഉണ്ട് അല്ലെ? വെള്ളം തിളക്കുന്ന ആ ഒരു ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ നമുക്ക് ഫാരൻ ഹീറ്റ് പറയാൻ പറ്റും. നമ്മളൊരു ക്ലിനിക്കിലോട്ട് പോവുകയാണ് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ. അപ്പോൾ നമ്മൾ അവിടെ കെൽവിനിലാണോ ടെമ്പറേച്ചർ മെഷർ ചെയ്യുക? അല്ല. അവിടെ നമ്മൾ സെൽഷ്യസിലാണോ പറയുക? അല്ല. അവിടെ നമ്മൾ ഫാരൻ ഹീറ്റിലാണ് പറയുക അല്ലെ? അപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ നമുക്ക് വ്യത്യസ്ത യൂണിറ്റ്സ് ഉണ്ട് അല്ലെ? വ്യത്യസ്ത മെഷർമെന്റ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. കെൽവിനിൽ നമുക്ക് മെഷർ ചെയ്യാം, സെൽഷ്യസിൽ മെഷർ ചെയ്യാം, ഫാരൻ ഹീറ്റിൽ മെഷർ ചെയ്യാം. ഓരോന്നിനും വ്യത്യസ്ത പർപ്പസ് ആണെന്ന് മാത്രം. ശരി, അപ്പോൾ അത് മൂന്ന് നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് ശ്രദ്ധിക്കണേ, ഈ ടെമ്പറേച്ചർ സ്കെയിൽസ് ആണ്. ഈ ടെമ്പറേച്ചർ സ്കെയിൽസ്, അതുപോലെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഈ ടെമ്പറേച്ചർ സ്കെയിൽസ് പഠിക്കാൻ വളരെ ഈസിയാണ്. നമുക്ക് പ്രധാനമായി പഠിക്കാനുള്ളത് ഒന്ന് സെൽഷ്യസ്, അതുപോലെ ഫാരൻ ഹീറ്റ്, അതുപോലെ കെൽവിൻ. ആണോ? സെൽഷ്യസ്, അതുപോലെ
ഫാരൻഹീറ്റ്, അതുപോലെ കെൽവിൻ എന്ന് പറയുന്ന ടെമ്പറേച്ചർ. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് സ്കെയിൽസ് ഓഫ് ടെമ്പറേച്ചർ ആർ പാരാമീറ്റേഴ്സ് യൂസ്ഡ് ടു മെഷർ ദ ടെമ്പറേച്ചർ. ടെമ്പറേച്ചർ മെഷർ ചെയ്യാനുള്ള പാരാമീറ്റർ ആണ് എന്ത് ടെമ്പറേച്ചർ സ്കെയിൽസ് എന്ന് പറയുന്നത്. അത് സെൽഷ്യസ് ഉണ്ട്, ഫാരൻഹീറ്റ് ഉണ്ട്, കെൽവിൻ ഉണ്ട്. ഇതാണ് പോപ്പുലറായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ടെമ്പറേച്ചർ സ്കെയിൽസ് ആർ ക്രിയേറ്റഡ് ബൈ ഐഡന്റിഫൈയിങ് ടു റീപ്രൊഡ്യൂസിബിൾ ടെമ്പറേച്ചർ. ഓക്കെ, ടെമ്പറേച്ചർ സ്കെയിൽസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്? രണ്ട് റീപ്രൊഡ്യൂസിബിൾ ആയിട്ടുള്ള രണ്ട് പോയിന്റ് വെച്ചിട്ട്, ഓക്കെ, രണ്ട് ഐഡന്റിഫൈയിങ് പോയിന്റ് വെച്ചിട്ടാണ് ടെമ്പറേച്ചർ സ്കെയിൽസ് എന്ത് ചെയ്തിട്ടുള്ളത്? ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഏതൊക്കെയാണ്? ഒന്ന് ഫ്രീസിംഗ് പോയിന്റും രണ്ടാമത്തത് ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ ആണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുക, സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഒന്ന് ഫ്രീസിംഗ് പോയിന്റും അതുപോലെ ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ ആണ് നമുക്ക് പറയാൻ പറ്റും. എപ്പോഴാണ് ഫ്രീസിംഗ് പോയിന്റും ബോയിലിംഗ് പോയിന്റും നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് കണക്കാക്കുന്നത്? അറ്റ്മോസ്ഫറിക് പ്രഷറിൽ. ഓക്കെ, അറ്റ് കോമൺ അറ്റ്മോസ്ഫറിക് പ്രഷറിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ഈ ടെമ്പറേച്ചർ ഓഫ് വാട്ടർ, അതായത് ഫ്രീസിംഗ് പോയിന്റും ബോയിലിംഗ് പോയിന്റും നമ്മൾ സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ ആയിട്ട് കൺസിഡർ ചെയ്യുക. അതിന് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ടെമ്പറേച്ചർ സ്കെയിൽസിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ക്ലിയർ ആണോ? ശരി, ഇനി സെൽഷ്യസിന്റെ കാര്യത്തിലോട്ട് ഞാൻ വരികയാണ്. എന്താണ് സെൽഷ്യസ് സ്കെയിൽ നോക്കാം നമുക്ക്. ഓക്കെ, ടെമ്പറേച്ചർ സ്കെയിൽ ഇൻ വിച്ച് ദ ഫ്രീസിംഗ് പോയിന്റ് ഓഫ് വാട്ടർ. ശ്രദ്ധിക്കണേ, നമ്മൾ നേരത്തെ വാട്ടറിന്റെ ടെമ്പറേച്ചർ ആണ് സ്റ്റാൻഡേർഡ് ആയിട്ട് എടുത്തത് അല്ലേ? അപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ സ്കെയിൽ ഇൻ വിച്ച് ഫ്രീസിംഗ് പോയിന്റ് ഓഫ് വാട്ടർ ഈസ് 0 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെൽഷ്യസ് സ്കെയിലിൽ അതിൻ്റെ ഏറ്റവും ലീസ്റ്റ് മെഷറബിൾ വാല്യൂ, അതായത് അതിൻ്റെ ലോവർ ഫിക്സ്ഡ് പോയിന്റ് എന്ന് പറയും, അത് 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓക്കെ, അതിൻ്റെ തന്നെ അപ്പർ ഫിക്സ്ഡ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ മാക്സിമം മെഷറബിൾ വാല്യൂ അത് എത്രയാണ്? 100 ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ ലീസ്റ്റ് പോയിന്റിന് നമ്മൾ ഫ്രീസിംഗ് പോയിന്റ് എന്നും അതുപോലെ മാക്സിമം ഫിക്സഡ് പോയിന്റിന് അല്ലെങ്കിൽ മാക്സിമം മെഷറബിൾ പോയിന്റിന് നമുക്ക് എന്ത് വിളിക്കാം? 100 ഡിഗ്രി സെൽഷ്യസ് എന്നും വിളിക്കാം. ക്ലിയർ ആണോ? അപ്പോൾ അതാണ് സെൽഷ്യസ് സ്കെയിലുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി ഫാരൻഹീറ്റ് എടുക്കുക. ഓക്കെ, ടെമ്പറേച്ചർ സ്കെയിൽ ഇൻ വിച്ച് ദ ഫ്രീസിംഗ് പോയിന്റ് ഓഫ് വാട്ടർ 32. ദ ഫ്രീസിംഗ് പോയിന്റ് 32 ആണെങ്കിൽ, അതുപോലെ ബോയിലിംഗ് പോയിന്റ് 212 ആണെങ്കിൽ, ആരുടെ? വാട്ടർ ആണ് നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് എടുത്തത് അല്ലെ? വാട്ടറിന്റെ ഫ്രീസിംഗ് പോയിന്റ് 32 ഡിഗ്രി ഫാരൻഹീറ്റ്, വാട്ടറിന്റെ ബോയിലിംഗ് പോയിന്റ് 212 ഡിഗ്രി ഫാരൻഹീറ്റും ആണെങ്കിൽ ആ സ്കെയിൽ ഏതായിരിക്കും? ഫാരൻഹീറ്റ് ആയിരിക്കും. വാട്ടറിന്റെ ഫ്രീസിംഗ് പോയിന്റ് 0 ഡിഗ്രി, വാട്ടറിന്റെ ബോയിലിംഗ് പോയിന്റ് 100 ഡിഗ്രി ആണെങ്കിൽ സ്കെയിൽ സെൽഷ്യസ് ആയിരിക്കും. വ്യത്യാസം മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഫാരൻഹീറ്റിലോട്ട് മാറുമ്പോൾ ഏതൊക്കെ പോയിന്റ്സ് ആണ് മാറുന്നത്? ഫ്രീസിംഗ് പോയിന്റ് 0ൽ നിന്ന് 32ലോട്ട് എത്തുന്നു അല്ലെ? ബോയിലിംഗ് പോയിന്റ് 100ൽ നിന്ന് 212ലോട്ട് എത്തുന്നു. ഫാരൻഹീറ്റ് ആണ്, ഡിഗ്രിയിൽ മാറ്റമുണ്ട്. ഓക്കെ, ഫാരൻഹീറ്റ് ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഫാരൻഹീറ്റ് ആണ് നമ്മൾ അവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞു. ശരി, മൂന്നാമത്തെ സ്കെയിൽ ഏതാണ്? മൂന്നാമത്തെ സ്കെയിൽ എന്ന് പറയുന്നത് കെൽവിൻ സ്കെയിലാണ്. ടെമ്പറേച്ചറിന്റെ SI യൂണിറ്റ് ആയിട്ട് കണക്കാക്കപ്പെടുന്നത് കെൽവിൻ സ്കെയിലാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് നോക്കാം. ആബ്സല്യൂട്ട് ടെമ്പറേച്ചർ സ്കെയിൽ ദറ്റ് ഈസ് കോമൺലി യൂസ്ഡ് ഇൻ സയൻസിലെ കോമൺലി യൂസ്ഡ് ആയിട്ടുള്ള ആബ്സല്യൂട്ട് സ്കെയിലാണ് ഇത് കെൽവിൻ സ്കെയിൽ എന്ന് പറയുന്നത്. ദസ് അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും 0 കെൽവിൻ ഈസ് ആബ്സല്യൂട്ട് 0. വെരി ഇമ്പോർട്ടൻറ്റ്. ചിലപ്പോൾ ചോദിക്കാം, താഴെ തന്നിരിക്കുന്ന വാല്യൂബിൽ ആബ്സല്യൂട്ട് 0 എത്രയാണ്? 0 ഡിഗ്രി സെൽഷ്യസ് ആണോ? അല്ല. 0 ഡിഗ്രി ഫാരൻഹീറ്റ് ആണോ? അല്ല. 0 ഡിഗ്രി കെൽവിൻ ആണെന്ത്? 0 ഡിഗ്രി കെൽവിൻ ആണെന്ത്? ആബ്സല്യൂട്ട് 0 കെൽവിൻ. ക്ലിയർ ആണോ? ആബ്സല്യൂട്ട് 0 എത്രയാണ്? 0 കെൽവിൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ദ ഫ്രീസിംഗ് ആൻഡ് ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ ഇൻ കെൽവിൻ സ്കെയിൽ നമുക്ക് എടുക്കാം. അതായത് കെൽവിൻ സ്കെയിലിലെ ലോവർ മോസ്റ്റ് ഫിക്സ്ഡ് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 273.15 കെൽവിൻ ആണ്. 273.15 കെൽവിൻ ആണ്. ഇതേ കെൽവിൻ സ്കെയിലിലെ ബോയിലിംഗ് പോയിന്റ് അപ്പർ ഫിക്സ്ഡ് വാല്യൂ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 370.15 കെൽവിൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ കെൽവിൻ സ്കെയിലിലെ ഫ്രീസിംഗ് പോയിന്റ് 273.15, കെൽവിൻ സ്കെയിലിലെ ബോയിലിംഗ് പോയിന്റ് 373.15 കെൽവിൻ ആണ് SI യൂണിറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ആരുടെ? ടെമ്പറേച്ചറിന്റെ SI യൂണിറ്റ് ആയിട്ട്. കിട്ടിയില്ലേ? കെൽവിനിലെ 0 കെൽവിനെ നമ്മൾ വിളിക്കും ആബ്സല്യൂട്ട് 0. ക്ലിയർ അല്ലേ? അപ്പോൾ സെൽഷ്യസ് പഠിച്ചു, ഫാരൻഹീറ്റ് പഠിച്ചു, കെൽവിൻ പഠിച്ചു. കോൺസെപ്റ്റ് ക്ലിയർ ആണോ? ശരി, ഇനി ടെമ്പറേച്ചറിന്റെ കൺവേർഷൻ ആണ് നമ്മൾ പഠിക്കുന്നത്. ടെമ്പറേച്ചറിന്റെ കൺവേർഷൻ
ഒരു സ്കെയിലിൽ നിന്ന് മറ്റൊരു സ്കെയിലിലോട്ട് എങ്ങനെ നമ്മൾ കൺവേർട്ട് ചെയ്തെടുക്കും? സപ്പോസ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ടെമ്പറേച്ചർ സെൽഷ്യസിലാണെന്ന് വിചാരിക്കുക. ഓക്കെ, തന്നിരിക്കുന്ന ടെമ്പറേച്ചർ സെൽഷ്യസിലാണെന്ന് വിചാരിക്കുക. സെൽഷ്യസിൽ തന്നിരിക്കുന്ന ടെമ്പറേച്ചറിനെ നമുക്ക് എങ്ങോട്ട് കൺവേർട്ട് ചെയ്യണം? ഫാരൻഹീറ്റിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതിന് നമ്മൾ എന്താണ് ചെയ്യുക? തന്നിരിക്കുന്ന സെൽഷ്യസ് ടെമ്പറേച്ചറിനെ 9/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് അതിൻ്റെ കൂടെ ഒരു 32 ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 9/5 TC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഇൻ സെൽഷ്യസ് 9/5 T പ്ലസ് 32, 9/5 T പ്ലസ് 32 എന്ന് കിട്ടി അല്ലേ? ഇനി ഇതേ ടെമ്പറേച്ചർ നമുക്ക് തന്നിരിക്കുന്നത് സെൽഷ്യസിലല്ല, ഫാരൻഹീറ്റിലാണെങ്കിൽ നേരെ തിരിച്ച് ഈ ഇക്വേഷൻ ജസ്റ്റ് തിരിച്ച് ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിലേഷൻ കിട്ടും. ടെമ്പറേച്ചർ ഇൻ സെൽഷ്യസ് സ്കെയിൽ രണ്ടാമത്തെ ഇക്വേഷൻ കിട്ടും. എങ്ങനെ കിട്ടും? തന്നിരിക്കുന്ന ഫാരൻഹീറ്റ് സ്കെയിലിനെ 5/9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് -32 കൊടുക്കുക. ക്ലിയർ അല്ലേ? ശരി, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ടെമ്പറേച്ചർ ഇൻ സെൽഷ്യസ് സ്കെയിൽ കിട്ടി. അടുത്തത് കെൽവിനിലോട്ട് കാണണം. സപ്പോസ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ടെമ്പറേച്ചർ സെൽഷ്യസിലാണ്, അതിന് കെൽവിനിലോട്ട് ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് 100 ഡിഗ്രി സെൽഷ്യസ് എന്ത് തന്നിട്ടുണ്ട്? ടെമ്പറേച്ചർ ഓഫ് വാട്ടർ തന്നിട്ടുണ്ട്. അതിനെ നിങ്ങൾക്ക് എങ്ങോട്ട് കൺവേർട്ട് ചെയ്യണം? അതിനെ കെൽവിനിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഈ 100 ഡിഗ്രി സെൽഷ്യസിൻ്റെ കൂടെ 273 അല്ലെങ്കിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 273.15 എന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, അല്ലെങ്കിൽ ജസ്റ്റ് കാൽക്കുലേഷന് വേണ്ടി 273 എടുത്താലും മതി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ടെമ്പറേച്ചർ ഇൻ കെൽവിൻ സ്കെയിൽ കറസ്പോണ്ടിങ് ടു സെൽഷ്യസ് സ്കെയിൽ കിട്ടും. ക്ലിയർ അല്ലേ? ശരി, ഇനി ഇതേ സംഭവം തിരിച്ചു പറയാണ്. തന്നിരിക്കുന്ന ടെമ്പറേച്ചർ കെൽവിനിലാണ്, അതിനെ നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടത് സെൽഷ്യസിലോട്ടാണെങ്കിലോ ഇക്വേഷൻ നേരെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഇൻ സെൽഷ്യസ് ഇസ് ഈക്വൽ ടു ടെമ്പറേച്ചർ ഇൻ കെൽവിൻ ജസ്റ്റ് -273.15 കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് ടെമ്പറേച്ചർ ഇൻ കെൽവിൻ. ഓക്കെ, ടെമ്പറേച്ചർ ഇൻ കെൽവിൻ നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് കണ്ടെത്തേണ്ടത് ടെമ്പറേച്ചർ ഇൻ ഫാരൻഹീറ്റ് തന്നിട്ടുണ്ട്. സെൽഷ്യസിലാണ് തന്നിട്ടുള്ളത്, അതിന് ഫാരൻഹീറ്റിലാണ് തന്നിട്ടുള്ളത്, അതിനെ സെൽഷ്യസിലോട്ട് കൺവേർട്ട് ചെയ്ത് എന്നിട്ട് വീണ്ടും എങ്ങോട്ട് ചെയ്യണം? എന്നിട്ട് കെൽവിനിലോട്ട് കൺവേർട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ കെൽവിൻ ടെമ്പറേച്ചർ ഇൻ കെൽവിൻ സ്കെയിൽ ഇസ് ഈക്വൽ ടു 5/9 TF -32, അതായത് ടെമ്പറേച്ചർ ഇൻ ഫാരൻഹീറ്റ് -32 പ്ലസ് 273.15. ഇനി അത് നേരെ തിരിച്ചിട്ടാൽ, ഓക്കെ, അത് നേരെ തിരിച്ച് ടെമ്പറേച്ചർ ഇൻ ഫാരൻഹീറ്റ് ആണ് കണ്ടെത്തേണ്ടതെങ്കിൽ ടെമ്പറേച്ചർ ഇൻ ഫാരൻഹീറ്റ് ഇസ് ഈക്വൽ ടു 9/5 TK -273.15 പ്ലസ് 32. അപ്പോൾ ഈ ഇക്വേഷൻസ് എന്ത് ചെയ്യുക? ഇതെങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ജസ്റ്റ് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഏത് ടെമ്പറേച്ചർ സ്കെയിൽ തന്നാലും നമുക്ക് എന്ത് ചെയ്യാം? അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് ടെമ്പറേച്ചർ സ്കെയിലുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഓക്കെ അല്ലേ? കോൺസെപ്റ്റ് ഓക്കെ അല്ലേ? ശരി, ഇനി നമ്മൾ പഠിക്കുന്നത് നമ്മുടെ തെർമോഡൈനാമിക്സ് ഭാഗത്ത് ഈ ഒരു ടോപ്പിക്കിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മോഡ്സ് ഓഫ് ഹീറ്റ് ട്രാൻസ്മിഷൻ. ഓക്കെ, അതായത് ഹീറ്റിൻ്റെ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്? നമുക്കറിയാം ഹീറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി എനർജിയുടെ ഒരു ഫോർമാറ്റ് ആണ് അല്ലേ? എനർജിയുടെ ഫോർമാറ്റ് ആണെന്ത് ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എനർജിയുടെ ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെ ഹീറ്റിന് ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യപ്പെടാൻ, അല്ലെങ്കിൽ ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലോട്ട് ട്രാൻസ്ഫോം ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൽ നിന്ന് മറ്റൊരു സിസ്റ്റത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള കെപ്പബിലിറ്റി ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ മെത്തേഡ് വഴിയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ മോഡ് വഴിയാണ് ഹീറ്റിൻ്റെ ട്രാൻസ്മിഷൻ നടക്കുക, അല്ലെങ്കിൽ ഏതൊക്കെ വിധേനയാണ്, ഏതൊക്കെ രീതികളിലൂടെയാണ് ഹീറ്റിൻ്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുക, അതാണ് നമ്മൾ ഇനി പഠിക്കുന്നത്. നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് 3 മോഡ് ഓഫ് ട്രാൻസ്മിഷൻ ആണ്. ഹീറ്റിൻ്റെ 3 മോഡ് ഓഫ് ട്രാൻസ്മിഷൻ ആണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഏറ്റവും ആദ്യത്തേത് കണ്ടക്ഷൻ ഓഫ് ഹീറ്റ് ആണ്. ഏതാണ്? കണ്ടക്ഷൻ ഓഫ് ഹീറ്റ്. രണ്ടാമത് പഠിക്കാനുള്ളത് കൺവെക്ഷൻ ഓഫ് ഹീറ്റ് ആണ്. മൂന്നാമത് പഠിക്കാനുള്ളത് റേഡിയേഷൻ ഓഫ് ഹീറ്റ് ആണ്. ആദ്യം പഠിക്കാനുള്ളത് ഏതാണ്? കണ്ടക്ഷൻ. നോക്കുക, എന്താണ് കണ്ടക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. ഹീറ്റ് കണ്ടക്ഷൻ ഇസ് എ പ്രോസസ് in which heat is transferred from the hotter part of the body to the colder part in a body without involving any actual movement of the molecule of the body. Okay, heat transfer takes place
from one molecule to another molecule as a result of the vibratory motion of the molecules. It generally takes place in solids. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റിൻ്റെ ട്രാൻസ്മിഷൻ നടക്കുന്ന ഒരു മോഡ് ഓഫ് ട്രാൻസ്മിഷൻ ആണെന്ത് കണ്ടക്ഷൻ എന്ന് പറയുന്നത്. ഈ കണ്ടക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുക? ഹോട്ടർ ബോഡി ടു കോൾഡർ ബോഡിയാണ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു കൺക്ലൂഷനിലോട്ട് നമുക്ക് എത്താൻ പറ്റും. കണ്ടക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കണമെങ്കിൽ രണ്ട് ഒബ്ജക്റ്റുകൾ തമ്മിൽ കണ്ടക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കണമെങ്കിൽ അവിടെ ആ രണ്ട് ഒബ്ജക്റ്റിൻ്റെയും ടെമ്പറേച്ചറുകൾ തമ്മിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കണം. ദർ വിൽ ബി എ ടെമ്പറേച്ചർ ഡിഫറൻസ്, ദർ വിൽ ബി എ ടെമ്പറേച്ചർ ഗ്രേഡിയൻറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് ഞാനൊന്ന് വരച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകും. ഇവിടെ എ എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റ് ഉണ്ട്, ഇവിടെ ബി എന്ന് പറയുന്ന ഒബ്ജക്റ്റ് ഉണ്ട്. എയുടെ ടെമ്പറേച്ചർ ഞാൻ T1 എന്നെടുത്തു, ബിയുടെ ടെമ്പറേച്ചർ ഞാൻ T2 എന്നെടുത്തു. ഞാൻ പറയുകയാണ് എയുടെ ടെമ്പറേച്ചർ T1 ഗ്രേറ്റർ ദാൻ T2. ഓക്കെ, ഇത് എ ആണ്. ഓക്കെ, ഇത് ബി എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുകയാണ്, അസ്യൂം ചെയ്യുകയാണ് ടെമ്പറേച്ചർ ഓഫ് എ ഈസ് ഗ്രേറ്റർ ദാൻ ടെമ്പറേച്ചർ ഓഫ് ബി. അങ്ങനെയാണെങ്കിൽ T1 ഗ്രേറ്റർ ദാൻ T2. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഹീറ്റിൻ്റെ ഫ്ലോ നടക്കും. എവിടെ നിന്ന് എങ്ങോട്ട്? എയിൽ നിന്ന് ബിയിലോട്ട്. എന്താ കാരണം? എയുടെ ടെമ്പറേച്ചർ ബിയെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലാണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, എയുടെ ടെമ്പറേച്ചർ ബിയെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ എയിൽ നിന്ന് ബിയിലോട്ട് ഹീറ്റിന്റെ ട്രാൻസ്മിഷൻ നടക്കുമെന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി ഇവിടെ എങ്ങനെയാണ് ഹീറ്റിന്റെ ട്രാൻസ്മിഷൻ നടക്കുക? ഹീറ്റ് ട്രാൻസ്ഫർ ടേക്സ് പ്ലേസ് ഫ്രം വൺ മോളിക്യൂൾ ടു അനദർ മോളിക്യൂൾ, അല്ലെങ്കിൽ വൺ സബ്സ്റ്റൻസ് ടു അനദർ സബ്സ്റ്റൻസ്. എങ്ങനെയാണ് നടക്കുക? വൈബ്രേഷൻ ആണ്. ഓക്കെ, മോഷൻ ഓഫ് വൈബ്രേഷൻ എന്ന് പറയാം. അല്ലെങ്കിൽ മോളിക്യൂൾസ് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഹീറ്റിന്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുക. ഇത് ജനറലി നടക്കുന്നത്, ഇങ്ങനെയുള്ള ട്രാൻസ്ഫോർമേഷൻ ഓഫ് ഹീറ്റ് നടക്കുന്നത് സോളിഡ്സിലാണ്. മാറ്ററിനെ സോളിഡ് സ്റ്റേറ്റിൽ കാണാൻ സാധിക്കും, ഗ്യാഷ്യസ് സ്റ്റേറ്റിൽ കാണാൻ സാധിക്കും, ലിക്വിഡ് സ്റ്റേറ്റിൽ കാണാൻ സാധിക്കും, അല്ലെ? ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ അതിൽ പ്രധാനമായിട്ടും കണ്ടക്ഷൻ എന്ന് പറയുന്ന മോഡ് ഓഫ് ട്രാൻസ്മിഷൻ ഓഫ് ഹീറ്റ് നടക്കുന്നത് സോളിഡ്സിനകത്താണ്. അത് ക്ലിയർ അല്ലേ? ശരി, ഇനി എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, വെൻ ഫ്രൈയിങ് വെജിറ്റബിൾസ് ഇൻ എ പാൻ. ഒരു പാനിനകത്ത് നമ്മൾ വെജിറ്റബിൾസ് ഫ്രൈ ചെയ്യുകയാണ്, അല്ലെ? ഹീറ്റ് ട്രാൻസ്ഫർ ടേക്സ് പ്ലേസ് ഫ്രം ദ ഫ്ലെയിം ടു ദ പാൻ ആൻഡ് ദെൻ ടു ദ വെജിറ്റബിൾസ്, അല്ലെ? ഫ്ലെയിമിൽ നിന്ന് ആ പാനിലോട്ട് ഹീറ്റിന്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നു. പിന്നീട് ആ ഫുഡ് പാർട്ടിക്കിൾസിന്, ഫുഡ് മെറ്റീരിയൽസിന് എന്ത് കിട്ടുന്നു? അവിടെ ഹീറ്റ് കിട്ടുന്നു. അപ്പൊ അതാണ് കണ്ടക്ഷന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ക്ലിയർ അല്ലേ? ഇനി based on the conductivity of the heat, substance can be classified as conductors and insulators. ഓക്കെ, എങ്ങനെയാണ്? കണ്ടക്ടിവിറ്റിയുടെ മാനദണ്ഡത്തിൽ, കണ്ടക്ടിവിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സബ്സ്റ്റൻസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് കണ്ടക്ടേഴ്സ്. കണ്ടക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റിനെ കടത്തിവിടുന്ന സബ്സ്റ്റൻസ്. ഇൻസുലേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റിനെ കടത്തി വിടാത്ത സബ്സ്റ്റൻസ്. ക്ലിയർ ആണോ? അപ്പോൾ സബ്സ്റ്റൻസ് ദാറ്റ് കണ്ടക്ട് ഹീറ്റ് ഈസിലി ആർ നോൺ ആസ് കണ്ടക്ടേഴ്സ്. എന്താ ഇൻസുലേറ്റേഴ്സ്? സബ്സ്റ്റൻസ് that do not conduct heat are known as insulators. അപ്പോൾ ഇൻസുലേറ്റേഴ്സും ഉണ്ട്, അതുപോലെ കണ്ടക്ടേഴ്സും ഉണ്ട് എന്ന് നമുക്ക് പറയാം. ഇനി ഇവിടെ ഒരു കാര്യം കൂടെ പഠിക്കാനുള്ളത്, ഈ ഹീറ്റിന്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. കണ്ടക്ഷൻ വഴി ഹീറ്റിന്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. അങ്ങനെ ട്രാൻസ്ഫോം ചെയ്യുന്ന ഹീറ്റ്, നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ എടുക്കാം, എയിൽ നിന്ന് ബിയിലോട്ട് ഹീറ്റിന്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ നടക്കുന്ന ഹീറ്റ് ഫ്ലോ H എന്ന് ഞാൻ എടുത്തു. ആ ഹീറ്റ് ഫ്ലോ ഏതൊക്കെ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും? ഇവിടെ ഹീറ്റ് ഫ്ലോ ഏതൊക്കെ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹീറ്റ് ഫ്ലോ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ടെമ്പറേച്ചർ ഡിഫറൻസ് എന്ന് എനിക്ക് പറയാം. അതായത് T1 മൈനസ് T2. ഹീറ്റ് ഫ്ലോ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ടെമ്പറേച്ചർ ഡിഫറൻസ് എന്ന് എനിക്ക് പറയാൻ പറ്റും. അതുപോലെ ഹീറ്റ് ഫ്ലോ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ എന്ന് എനിക്ക് പറയാൻ പറ്റും. ഹീറ്റ് ഫ്ലോ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ എന്ന് എനിക്ക് പറയാൻ പറ്റും. അതുപോലെ ഹീറ്റ് ഫ്ലോ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു, ഞാൻ എഴുതുകയാണ്, ഹീറ്റ് ഫ്ലോ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ലെങ്ത് ഓഫ് ദ മെറ്റീരിയൽ എന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത് മൂന്നും കമ്പൈൻ ചെയ്ത് നമുക്ക് ഹീറ്റ് ഫ്ലോക്ക് ഒരു ഇക്വേഷൻ ഏതൊക്കെയാണ്? ഹീറ്റ് ഫ്ലോ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ടെമ്പറേച്ചർ ഡിഫറൻസ്, അഥവാ ഹീറ്റ് ഫ്ലോ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു T1 മൈനസ് T2, ഹീറ്റ് ഫ്ലോ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ, ഹീറ്റ് ഫ്ലോ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ലെങ്ത് ഓഫ് ദ മെറ്റീരിയൽ. ഇത് മൂന്നും കമ്പൈൻ ചെയ്ത് നമ്മൾ ഇക്വേഷൻ എഴുതുകയാണെങ്കിൽ ഹീറ്റ് ഫ്ലോ directly proportional to area of cross section into T1 minus T2. നേരത്തെ എടുത്ത എക്സാമ്പിൾ പ്രകാരം T1 minus T2 all divided by
ഓൾ ഡിവൈഡഡ് ബൈ ലെങ്ത്. ഓക്കെ, ഇങ്ങനെ ഒരു ഫോർമാറ്റ് നമുക്ക് കിട്ടി. ഇതിനകത്ത് ഈ പ്രൊപ്പോർഷണാലിറ്റി സൈനിനെ മാറ്റാൻ വേണ്ടി ഞാനൊരു കോൺസ്റ്റന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ആ കോൺസ്റ്റന്റ് ആണ് കെ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇതിനൊരു ഇക്വേഷൻ ഫോർമാറ്റിൽ എഴുതി കൂടെ. ദാറ്റ് ഈസ് എച്ച് ഇസ് ഈക്വൽ ടു, ആ പ്രൊപ്പോർഷണാലിറ്റി സൈൻ മാറ്റി ഈക്വൽ സൈൻ കൊടുത്തു, കോൺസ്റ്റന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, കെ ഇൻറ്റു എ ഇൻറ്റു T1 മൈനസ് T2. ഓക്കെ, T1 മൈനസ് T2 എന്ന് ഞാൻ എഴുതി. ഓക്കെ, ഓൾ ഡിവൈഡഡ് ബൈ എന്ത് കൊടുക്കണം? എൽ എന്ന് കൊടുക്കാം. ഇതാണ് ഹീറ്റ് ഫ്ലോ കണ്ടക്ഷൻ്റെ ഇക്വേഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓൾ ഡിവൈഡഡ് ബൈ എൽ എന്ന് കൊടുത്തു. ഈ ഇക്വേഷനാണ് നമ്മൾ എന്ത് വിളിക്കുക? കണ്ടക്ഷൻ്റെ ഇക്വേഷൻ, അല്ലെങ്കിൽ കണ്ടക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൽ ഹീറ്റ് ഫ്ലോയുടെ ഇക്വേഷൻ. ഇതിനകത്ത് കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെർമൽ കണ്ടക്ടിവിറ്റി. കെ എന്താണ്? ഇറ്റ് ഇസ് എ കോൺസ്റ്റന്റ്. അതെന്താണ്? തെർമൽ കണ്ടക്ടിവിറ്റി. അത് സബ്സ്റ്റൻസ് ടു അനദർ സബ്സ്റ്റൻസ് എന്ത് ചെയ്യും? അത് വേരി ചെയ്യും. ഓരോ സബ്സ്റ്റൻസിനും അത് വ്യത്യാസപ്പെടാം. അപ്പോൾ ആ കണ്ടക്ടിവിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? സബ്സ്റ്റൻസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, കണ്ടക്ടേഴ്സും ഇൻസുലേറ്റേഴ്സും. ഇതാണ് കണ്ടക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഈ കണ്ടക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് മെയിൻലി ഒക്കേഴ്സ് ഇൻ സോളിഡ്സ് ആണ്. കാരണം കണ്ടക്ഷൻ പ്രോസസ്സ് നടക്കണമെങ്കിൽ മോളിക്യൂൾസിൻ്റെ വൈബ്രേഷൻ നടക്കണം. വൈബ്രേഷൻ വഴിയാണ് ഹീറ്റിൻ്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത്. ആ പ്രോസസ്സിനെയാണ് കണ്ടക്ഷൻ എന്ന് വിളിക്കുക. രണ്ടാമത്തെ പ്രോസസ്സ് നമുക്ക് പഠിക്കാം. ഏതാണ്? കൺവെക്ഷൻ ഓഫ് ഹീറ്റ്. എന്താണ് കൺവെക്ഷൻ ഓഫ് ഹീറ്റ്? എന്താണ് കൺവെക്ഷൻ ഓഫ് ഹീറ്റ്? കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കാം. എന്താണ്? ഇവിടെ ഇൻ ദിസ് പ്രോസസ് ഹീറ്റ് ഈസ് ട്രാൻസ്ഫേർഡ് ഇൻ ദ ലിക്വിഡ് ആൻഡ് ഗ്യാഷ്യസ് ഫോം ഓഫ് എ റീജിയൻ ഓഫ് ഹയർ ടെമ്പറേച്ചർ ടു എ റീജിയൻ ലോവർ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൺവെക്ഷൻ ഒക്കേഴ്സ് ഇൻ ഫ്ലൂയിഡ്സ്. അല്ലെ, ലിക്വിഡും ഗ്യാസും, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫ്ലൂയിഡ്സ് എന്ന് വിളിക്കുക. എന്താ ഫ്ലൂയിഡ്? സംതിങ് വിച്ച് ക്യാൻ ഫ്ലോ. അല്ലെ, ഫ്ലോ ചെയ്യാൻ പറ്റുന്ന സബ്സ്റ്റൻസ്, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫ്ലൂയിഡ്സ് എന്ന് വിളിക്കുക. ലിക്വിഡിന് ഫ്ലോ ചെയ്യാൻ പറ്റുന്നില്ലേ? ലിക്വിഡിന്റെ പ്രോപ്പർട്ടി ഫ്ലോയിങ് പ്രോപ്പർട്ടി അല്ലേ? ആണ്. ഗ്യാസിന് ഫ്ലോ ചെയ്യാൻ പറ്റുന്നില്ലേ? ഫ്ലോ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ കൺവെക്ഷൻ എന്ന് പറയുന്ന പ്രക്രിയ, അതായത് മോഡ് ഓഫ് ട്രാൻസ്മിഷൻ ഓഫ് ഹീറ്റ് ആണ് കൺവെക്ഷൻ. അത് എവിടെയാണ് പോസിബിൾ ആയിട്ടുള്ളത്? വിച്ച് ഇസ് പോസിബിൾ ഇൻ ഫ്ലൂയിഡ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇനി എങ്ങനെയാണ് ഹീറ്റിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ഫ്ലൂയിഡ്സിൽ നടക്കുന്നത്? ഫ്രം ഹൈ ടെമ്പേർഡ് ബോഡി ടു ലോവർ ടെമ്പേർഡ് ബോഡി, അല്ലെങ്കിൽ ഫ്രം ഹൈ ടെമ്പേർഡ് റീജിയൺ ഓഫ് സബ്സ്റ്റൻസ് ടു ലോവർ ടെമ്പേർഡ് റീജിയൺ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് കൺക്ലൂഡ് ചെയ്യാം. കൺവെക്ഷൻ ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കേഴ്സ് partly due to the actual movement of molecules or due to the mass transfer. നമുക്ക് പറയാം കൺവെക്ഷൻ എന്ന് പറയുന്ന ഹീറ്റ് ട്രാൻസ്മിഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ഫ്ലൂയിഡ്സിലാണ് നടക്കുക. ഇനി എങ്ങനെയാണ് ഫ്ലൂയിഡ്സിനകത്ത് കൺവെക്ഷൻ നടക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, here heat is transferred due to the actual motion of particles. Underline ചെയ്ത് പഠിക്കേണ്ട പോയിന്റ്, due to the actual motion of particles. ഓക്കെ, പാർട്ടിക്കിൾസിന്റെ മൂവ്മെന്റ് വഴി, ഒന്നില്ലെങ്കിൽ മുഴുവൻ പാർട്ടിക്കിൾസ് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് പാർട്ടിക്കിൾസ് പാർഷ്യലി മൂവ് ചെയ്യാം. അപ്പോൾ പാർട്ടിക്കിൾസിന്റെ മൂവ്മെന്റ് വഴി, ശ്രദ്ധിക്കണേ, പാർട്ടിക്കിൾസിന്റെ മൂവ്മെന്റ് വഴി ഹീറ്റിന്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന പ്രോസസ്സ്, അതിനെയാണ് എന്ത് വിളിക്കുക? കൺവെക്ഷൻ. അത് വീണ്ടും പറയുന്നു, ഫ്ലൂയിഡ്സിലാണ് നടക്കുക. കണ്ടക്ഷനിൽ നമ്മൾ അങ്ങനെയല്ല പഠിച്ചത്, അവിടെ മോളിക്യൂൾസിന്റെ വൈബ്രേഷൻ വഴിയാണ്, മൂവ്മെന്റ് വഴിയല്ല. ഓക്കെ, പാർട്ടിക്കിൾസ് എന്ത് ചെയ്യുന്നില്ല? ഒരു റീജിയണിൽ നിന്ന് മറ്റൊരു റീജിയനിലോട്ട് ട്രാൻസ്ഫോം ചെയ്ത് മൂവ് ചെയ്തു പോകുന്നില്ല, വൈബ്രേറ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ രണ്ട് സ്ഥലങ്ങളിലും ഹീറ്റിന്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കണമെങ്കിൽ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടായിരിക്കണം. അത് നമുക്ക് കിട്ടി. അപ്പോൾ ഇവിടെ ഇതാണ് കൺവെക്ഷൻ ഓഫ് ഹീറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? കൺവെക്ഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എക്സാമ്പിൾ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ എന്തെടുക്കാം? ബോയിലിംഗ് ഓഫ് വാട്ടർ കണ്ടെയ്നിങ് എ വെസൽ. ഒരു വെസലിനകത്ത് വാട്ടർ തിളക്കുന്നത് നമുക്ക് എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. അവസാനത്തെ മോഡ് ഓഫ് ട്രാൻസ്മിഷൻ കൂടെ ഞാൻ പറഞ്ഞ് നമ്മുടെ ഈ ഒരു സെഷൻ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഏതാണ് അവസാനത്തെ മോഡ് ഓഫ് ട്രാൻസ്മിഷൻ? റേഡിയേഷൻ ആണ്. ഓക്കെ, റേഡിയേഷൻ എങ്ങനെയാണ് നടക്കുക? ഹിയർ ഹീറ്റ് ഈസ് ട്രാൻസ്ഫേർഡ് വിത്തൗട്ട് എനി മെറ്റീരിയൽ മീഡിയം. അല്ലെ, ഒരു മെറ്റീരിയൽ മീഡിയത്തിന്റെ റിക്വയർമെന്റ് ഇല്ലാതെ ഹീറ്റിന്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുകയാണ്. അതിനെ നമുക്ക് എന്ത് വിളിക്കാം? റേഡിയേഷൻ. സണ്ണിൽ നിന്ന് ലൈറ്റ് വരുന്നില്ലേ, റേഡിയേഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. ഓക്കെ, ഇറ്റ് ഈസ് ദ പ്രോസസ് ഇൻ വിച്ച് ഹീറ്റ് ഈസ് ട്രാൻസ്ഫേർഡ് ഫ്രം വൺ ബോഡി ടു അനദർ വിത്തൗട്ട് ഇൻവോൾവിങ് ദ മോളിക്യൂൾസ് ഓഫ് ദ മീഡിയം. അല്ലെ, മീഡിയത്തിന്റെ മോളിക്യൂൾസിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ലാതെ, സിമ്പിളായിട്ട് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മെറ്റീരിയൽ മീഡിയത്തിന്റെ
ഒരു മെറ്റീരിയൽ മീഡിയത്തിൻ്റെ പ്രസൻസ് ഇല്ലാതെ, റിക്വയർമെൻ്റ് ഇല്ലാതെ ഹീറ്റിൻ്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന പ്രക്രിയ അതാണെന്ത് റേഡിയേഷൻ. അവിടെ അണ്ടർലൈൻ ചെയ്ത് പഠിക്കേണ്ടത് റേഡിയേഷൻ ഡസ് നോട്ട് ഡിപ്പെൻഡ്സ് അപ്പോൺ ദ മീഡിയം. മീഡിയത്തിൻ്റെ നേച്ചറിനെ, മീഡിയത്തെക്കുറിച്ച് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല ആര്? റേഡിയേഷൻ. അപ്പോൾ നമ്മൾ പഠിച്ചു മോഡ്സ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ഏതൊക്കെയാ? ഫസ്റ്റ് വൺ കണ്ടക്ഷൻ, സെക്കൻഡ് വൺ കൺവെക്ഷൻ, തേർഡ് വൺ റേഡിയേഷൻ. എല്ലാം നടക്കുന്നത് ടെമ്പറേച്ചർ ഗ്രേഡിയൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അല്ലെ. ആദ്യത്തേത് സോളിഡ്സിലാണെന്ന് നമ്മൾ പറഞ്ഞു, രണ്ടാമത്തത് ഫ്ലൂയിഡ്സിലാണെന്ന് പറഞ്ഞു, മൂന്നാമത്തതിൻ്റെ പ്രത്യേകം നമ്മൾ പറഞ്ഞു അതിന് മെറ്റീരിയൽ മീഡിയത്തിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ മീഡിയത്തിനകത്തെ പാർട്ടിക്കിൾസിന്, മോളിക്യൂൾസിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഇല്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ ഇതാണ് ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്ന ഫിസിക്സിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ കോഴ്സ് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന ഡിസംബറിൽ നിങ്ങൾ എല്ലാവരും ഡയറി ഫാമിൻ്റെ എക്സാം പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മെൻറ്റർഷിപ്പ് അടക്കം ലൈവ് ക്ലാസ്, അതുപോലെ തന്നെ റെക്കോർഡിംഗ് ക്ലാസ്, നിങ്ങളുടെ ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് അടുത്തൊരു ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയിൽ, അതായത് ഈ വരുന്ന ഡിസംബറിലെ പരീക്ഷയിൽ നല്ലൊരു സ്കോറിലെത്താനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടനെ തന്നെ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ ഉറപ്പുവരുത്തുക. താങ്ക് യു ഓൾ.